നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോണ്ട ആക്റ്റീവയുടെ ഒരു ചെറിയ സർവീസാണ്. അപ്പം നമ്മൾ അതിൽ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻജിൻ ഫ്ലഷ് ആണ്. 3M ഒരു 3M എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു എൻജിൻ ഫ്ലഷ് ഉണ്ട്. നമ്മൾ അതിന് എൻജിൻ ഫ്ലഷ് ചെയ്യുന്നു. പിന്നെ അത് നമ്മൾ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്, പിന്നെ കാർബറേറ്റർ ക്ലീനിങ് ഉണ്ട്, പിന്നെ 2 എയർ ഫിൽറ്റർ ഉണ്ട്, അത് മാറ്റുന്നുണ്ട്. ഓക്കെ, നമ്മളതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമാരെ, അപ്പോൾ ഇതാണ് എൻജിൻ ഫ്ലഷ്. 3M എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ എൻജിൻ ഫ്ലഷ് ആണ്. നമ്മളിതാണ് യൂസ് ചെയ്യുന്നത്. 50 ml ബോളിലാണ്. 4 സ്ട്രോക്ക് വണ്ടികളെല്ലാം യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന എൻജിൻ ഓയിൽ. മോട്ടോളിൻ്റെ എൻജിൻ ഓയിലാണ്. സ്കൂട്ടറിന് വേണ്ടിയുള്ളതാണ് 10W30. അപ്പം ഇതിനായി പിന്നെ ഒരു ഫണൽ നമുക്ക് വേണം എൻജിൻ ഓയിൽ ഒഴിക്കാനായിട്ട്. ഇത് നമ്മുടെ ഗിയർ ഓയിലാണ്. ഇത് ഞാൻ ഹോണ്ടയുടെ ഷോറൂമിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. നമുക്ക് വേണ്ടത് 120 ml അങ്ങനെ ആവശ്യമുണ്ട് ഈ എൻജിൻ ഓയിൽ അകത്തേക്ക് ഒഴിക്കാനായിട്ട്. നമ്മൾ ഈ നോസിൽ വഴിയാണ് അകത്തേക്ക് ഒഴിക്കുന്നത്. എൻജിൻ ഓയിൽ ഒഴിക്കാനായിട്ട് ഇച്ചിരി പാടാണ്, വേറെ എന്ത് വെച്ച്, അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു 16-17 റിംഗ് സ്പാനർ വേണം, കുറച്ച് സ്ക്രൂ ഡ്രൈവർ വേണം, ടീ ഹാൻഡിൽ സോക്കറ്റ് വേണം. നമ്മൾ സീറ്റിൻ്റെ അകത്തെ ബോൾട്ടൊക്കെ അഴിക്കാനായിട്ട് ടീ ഹാൻഡിൽ സോക്കറ്റാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ എയർ ഫിൽറ്റർ, ഇത് ഞാൻ ഓൺലൈൻ തന്നെയാണ് മേടിച്ചത്. നമുക്ക് നമ്മുടെ സെക്കൻഡറി എയർ ഫിൽറ്റർ എന്ന് പറയുന്നത്. ഇതും പുറത്തുനിന്ന് മേടിക്കുന്നതാണ് നല്ലത്. ഇത് ഞാൻ ഓൺലൈൻ തന്നെയാണ് ബൈ ചെയ്യുന്നത്. ഫസ്റ്റ് എൻജിൻ ഫ്ലഷ് ആണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ എൻജിനിൽ ഒഴിക്കുന്ന ക്യാപ്പ് ഊരി വെച്ചിട്ടുണ്ട്. ഇത് അകത്തോട്ട് കയറാത്ത കാരണം ഞാൻ മറ്റേ ഒരു ഓയിൽ ക്യാൻ യൂസ് ചെയ്യുകയാണ് ഒഴിക്കാൻ വേണ്ടി. ഫുള്ളായിട്ട് വീഴണം. 50 ml ഒരു ബോളിലാണ്. ഫുള്ളായിട്ട് അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ക്യാപ്പ് ക്ലോസ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ക്ലോസ് ചെയ്തു. അത് എൻജിൻ ഫ്ലഷ് ഒഴിച്ച് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് എൻജിൻ ഒരു 5-10 മിനിറ്റ് ഓണാക്കി വെക്കണമെന്നാണ് അവർ പറയുന്നത്. റേസ് ഒന്നും ചെയ്യില്ല വണ്ടി, കറക്റ്റ് അതിൻ്റെ ഒരു ഇതിൽ. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് ഇനി നമ്മൾ എൻജിൻ ഓയിൽ കളയാൻ പോവാണ്. എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഇതിനായിട്ടൊരു 16-17 റിംഗ് സ്പാനറാണ് ആവശ്യമുള്ളത്. നമുക്ക് ഈ ബോൾട്ടിലിട്ട് ജസ്റ്റ് താഴോട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് പ്രഷർ കൊടുക്കുന്നത്. ഇത്തിരി ടൈറ്റ് ആയിരിക്കും. നമ്മൾ ഒരുപാട് അതിൽ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ആ ബോൾട്ട് പൊട്ടാനുള്ള ചെറിയ ജസ്റ്റ് അതിന് പറ്റിയ ഒരു ചെറിയ പ്രഷർ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കളിക്കുമ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനോരോ വാഷറുകൾ കാണും. അടുത്തായിട്ടപ്പോൾ നമ്മൾ ഗിയർ ഓയിലാണ് ചേഞ്ച് ചെയ്യുന്നത്. അതിനായിട്ട് ഈ നട്ടും ഈ ബോൾട്ട് ഈ നട്ട് കഴിക്കുന്നത്. ഇപ്പം ജസ്റ്റ് 12 mm റിംഗ് സ്പാനറോ ടീ ഹാൻഡിൽ, ഇത് ടീ ഹാൻഡിലാണ്. ടീ ഹാൻഡിൽ യൂസ് ചെയ്ത് ഇത് അഴിക്കുക. ഇതാണ് ഗിയർ ഓയിലിന് 2 ബോൾട്ട്. എന്താണോ വെള്ള നിറത്തിലൊക്കെ ഗിയർ ഓയിൽ വരുന്നു. 2 സ്ക്രൂ അഴിച്ചു കൊടുക്കും. നമ്മൾ ഈ അഴിക്കുമ്പോൾ ജസ്റ്റ് വീലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അകത്തുള്ള എല്ലാം ഇങ്ങനെ പോകും. രണ്ടും അഴിച്ചെടുക്കുക. ജസ്റ്റ് എല്ലാം അതിലോട്ടാക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മളിനി കാർബറേറ്റർ ക്ലീൻ ചെയ്യണം, എയർ ഫിൽറ്ററൊക്കെ മാറ്റണം. അതിനായിട്ട് നമുക്ക് ഈ കൂട്ട് മൊത്തത്തിൽ അഴിച്ച് മാറ്റേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ ഈ ക്രാഷ് ഗാർഡിൻ്റെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് അഴിച്ച് മാറ്റുക. പിന്നെ ഇത് രണ്ടും തമ്മിലൊരു ജോയിൻ്റ് ഉണ്ട് ഇവിടെ, അത് അഴിച്ച് മാറ്റുക. പിന്നെ ഇപ്പുറത്തും അതുപോലെ തന്നെ ഒരു ജോയിൻ്റ് ഉണ്ട്, അത് അഴിച്ച് മാറ്റുക. പിന്നെ ഇവിടുത്തെ അഴിച്ച് മാറ്റുക.
അപ്പോൾ നമുക്കിത് ഈ ക്രാഷ് ഗാർഡ് എടുത്ത് മാറ്റാൻ പറ്റും. ക്രാഷ് എടുത്ത് മാറ്റിയിരിക്കുന്നു. അത് കഴിയുമ്പോൾ ഇനി നമ്മൾ ബൂട്ട് തുറന്നിട്ട് നമുക്ക് 3 ബോൾട്ടുകൾ അയക്കുന്നുണ്ട്. ഇത്, ഈ ബോൾട്ട്, പിന്നെ ഈ ബോൾട്ട്. ഇത് 3 അഴിച്ചു മാറ്റുവാണെങ്കിൽ നമുക്കിത് പൊക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ 12mm ഒരു കീ ഹാൻഡിലാണ് ഉപയോഗിക്കുന്നത്. അത് യൂസ് ചെയ്ത് നമുക്ക് അഴിക്കാം. ഇതിൻ്റെയൊക്കെ വാഷർ നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ്. ഇതിൻ്റെയൊക്കെ വാഷർ കളയരുത്. അടുത്തായിട്ട് നമ്മളത് ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് ഇത് ഓപ്പൺ ആക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിലോട്ടും ഒരു ആക്സസ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ബൂട്ട് മൊത്തമായിട്ട് ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് നമുക്ക് ഈ അതിനകത്തുകൂടി ഇവിടെ ഈ ലോക്കിൻ്റെ ഒരു വയറുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചാൽ മതി. പിന്നെ ഇപ്പുറത്ത് വരുവാണെങ്കിൽ നമ്മുടെ ബ്രേക്കിൻ്റെ ഒരു വയറുണ്ട്, അത് നമുക്ക് ഊരാം. അത് ഊരിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഈ ബൂട്ട് അങ്ങ് ഓപ്പൺ ആക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഊരി കഴിഞ്ഞാൽ നമ്മൾ പുറത്തെ ബ്രേക്ക് ലൈറ്റിൻ്റെ അപ്പുറത്ത് ഊരി, പിന്നെ ഈ ലോക്കിൻ്റെ ചെറിയ വയറുണ്ട്, അതും കൂടെ ഊരി കഴിഞ്ഞാൽ നമുക്ക് ബൂട്ട് മൊത്തം. അപ്പം അടുത്തതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുകയാണ്. എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുന്നതായി ഇതിൻ്റെ സൈഡിലായിട്ട് 2-3 സ്ക്രൂകൾ കാണും. 1, 2, 3, ഇവിടെ 2-3 സ്ക്രൂകളുണ്ട്. ഇത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോക്സ് ആയിട്ട് മാറ്റാൻ പറ്റും. എയർ ഫിൽറ്റർ ഒരിക്കലും ക്ലീൻ ചെയ്യല്ലേ, ഇത് എഴുതിയിട്ടുണ്ട്. ഉള്ളി റീപ്ലേസ് മാത്രമേ ചെയ്യാവൂ, എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്യില്ല. അത്രയ്ക്ക് അഴുക്കായിരിക്കും നമ്മുടെ അതിൻ്റെ എയർ ഫിൽറ്റർ. അത് അഴിക്കും. നമുക്ക് അതിൻ്റെ സ്ക്രൂകൾ ജസ്റ്റ് അഴിച്ചു കൊടുക്കും. അഴിക്കുന്ന സ്ക്രൂകളൊന്നും മിസ്സാകും. അപ്പോൾ ഇതാണ് നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ. എനിക്ക് കാണാമല്ലോ, ഇതാണ് അതിൻ്റെ അവസ്ഥ. ഫുള്ള് ആകെ അഴുക്കായി, ആകെ സീനായിട്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ എൻജിനിലോട്ട് എയർ കൊടുക്കുന്നത്, എയർ ഫിൽറ്റർ ചെയ്ത് കൊടുക്കുന്നത്. എയർ ഫ്യൂൽ മിക്സ്ചറിന് വേണ്ടിയായിട്ട് ഇതാണ് എയർ ഫിൽറ്ററാണ് നമ്മൾ എയറിനെ കറക്റ്റ് അരിച്ച് കണ്ട അതിൻ്റെ അഴുക്കുകളാണ്. പുറത്തുനിന്ന് കയറുന്ന മണ്ണ് പൊടിയൊക്കെ ഈ സാധനം അരിച്ചിട്ടാണ് പുറത്ത് കണ്ടത് അഴുക്കുന്നില്ല. ഇതുവരെയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിനകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇതാണ് ഞാൻ മേടിച്ച എയർ ഫിൽറ്റർ. ഞാൻ ഓൺലൈനിലാണ് മേടിച്ചത്. പിന്നെ നിങ്ങൾക്ക് പുറത്തുനിന്ന് ഷോറൂമിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഷോപ്പുകളിലൊക്കെ ഇതിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകളുണ്ട് ഈ പാർട്സിന്. അപ്പോൾ അവിടെ ചെന്ന് 10-200-250 രൂപയ്ക്ക് സാധനം കിട്ടും. ഇതാണ് പുതിയത്. പഴയത് ഇന്നുമുള്ള അവസ്ഥയെന്ന് കാണിച്ചത്. ഇതാണ് ഇതിൻ്റെ കോലം. പഴയതും പുതിയതും. ഇത് പേപ്പർ എയർ ഫിൽറ്ററാണ്, പേപ്പറാണിത്. ഇതിൻ്റെയാണ് അകത്തോട്ട് അരിച്ച് സാധനം പോകും. നമുക്ക് പുതിയ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞു. എല്ലാ സ്ക്രൂകളും നമ്മളിട്ട് അത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് സെക്കൻഡറി എയർ ഫിൽറ്റർ മാറ്റാം. അപ്പോൾ ഇതാണ് സെക്കൻഡറി എയർ ഫിൽറ്റർ എന്ന് പറയുന്ന സാധനം. ഇതാണ് അതിൻ്റെ ബോക്സ്.
ആകെ അഴുക്കായിരിക്കും ഫുള്ള്. ഇതിൻ്റെ അടിയിൽ ഇവിടെ കാണാൻ പറ്റും. അടിയിൽ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അതഴിച്ചാലേ നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ആക്കി പറ്റും. അത് നമുക്ക് ഓപ്പൺ ആക്കാം. അടിയിലാണ് അതിൻ്റെ സ്ക്രൂ. അപ്പോൾ അത് ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ വെച്ച് അയച്ചു കൊടുക്കുക. പിന്നെ ഇതിന് 2-3 ക്ലിപ്പുണ്ട്, അതൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പുറം 2-3 ക്ലിപ്പുകളുണ്ട്, അത് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പം ഇത് ഓപ്പൺ ആകും. സെക്കൻഡറി എയർ ഫിൽറ്റർ എന്ന് പറയുമ്പോൾ ഭാഗം കണ്ടോ ക്ലീൻ ആയിരിക്കും. ഇതാണ് സെക്കൻഡറി എയർ ഫിൽറ്റർ. ഇത് ജസ്റ്റ് ഒരു സ്പോഞ്ച് പോലത്തെ ഒരു സാധനം വെച്ചാണ് ഇതിൻ്റെ പരിപാടി. ഇത് ഉണ്ടാകുന്നത് ഇതുണ്ട്, ആകെ അഴുക്കായി ഓയിലൊക്കെ അടിച്ചിരിക്കുക. അപ്പോൾ ഇത് വേണമെങ്കിൽ ക്ലീൻ ചെയ്തില്ല. ഇതൊരു സ്പോഞ്ചാണ്, പെട്രോൾ യൂസ് ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇലയൊക്കെ ഇരിക്കും. അപ്പോൾ ഇനി നമ്മൾ സെക്കൻഡറി എയർ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. പുതിയത്, പഴയത് നമ്മൾ കളഞ്ഞു, അത് നല്ല അഴുക്കായിരുന്നു. ഇതൊരു സ്പോഞ്ച് ടൈപ്പാണ്. അപ്പോൾ അതിന് മുമ്പ് ഇതിനകമൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു തുണി വെച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത് നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇതിൻ്റെ സൈഡിൽ ഓരോ ക്ലിപ്പുകളുണ്ട്, അത് കറക്റ്റ് ഒരു വീലാണ്. നമ്മൾ ഓരോന്നും അടക്കി 4 ക്ലിപ്പുകളുണ്ട് സൈഡിൽ, അത് വീഴുക. അത് കഴിഞ്ഞിട്ട് സ്ക്രൂ അടിയിലത്തെ ഇടുക, അത് മുറിക്കുക. അപ്പോൾ സെക്കൻഡറി എയർ ഫിൽറ്ററിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ആണ്. ഇത് ഞാൻ ഊരി വെച്ചേക്കുവാണ് ഈ ഫ്ലോട്ട്. ഇത് നമ്മുടെ ആക്സിലേറ്റർ കേബിളാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അകത്തോട്ട് കിടക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഇത് ഊരി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കുമായിരിക്കും. ഇത് നമ്മൾ പിരിച്ചു കഴിഞ്ഞാൽ ഇത് ഊരി പോരും. ഇതാണ് ആ സാധനം. അതങ്ങോട്ട് മാറ്റാം. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചോക്ക് കേബിള് നമുക്ക് ഇവിടുന്ന് ഒരു ചെറിയ സ്ക്രൂ ഉണ്ട്, അതുണ്ട്, അത് അഴിക്കുക. ചോക്ക് കേബിളിൻ്റെ സ്ക്രൂ മാറ്റി. അപ്പോൾ ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഊരി എടുക്കുക. ഇത് ജസ്റ്റ് ഈസിയുള്ള കാര്യമാണ്. ഇത് ഇങ്ങനെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ചോക്ക് കേബിൾ ഉരുങ്ങി വരും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് കാർബറേറ്ററിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് 2 ഇതുണ്ട്, 2 ജോയിൻറ്റുകളുണ്ട്, അത് കഴിക്കാം. ഇത് എയർ ഫിൽറ്ററിൽ നിന്ന് വരുന്നൊരു ഓസാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രൂ അടിക്കും. അപ്പോൾ അത് ഊരി ഇനി നമുക്ക് ഇപ്പുറത്തെ അടിക്കുക. അതിനൊരു 8-ൻ്റെ സ്പാനറാണ് ആവശ്യം. അതിനായിട്ട് ഒരു 8-ൻ്റെ സ്പാനർ വേണം. ജസ്റ്റ് ഇതിൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തെ നമ്മുടെ കാർബറേറ്ററിൻ്റെ അപ്പുറം ഇപ്പുറം 2 ഇതുണ്ട്. എൻജിനീയറിലോട്ട് പോകുന്ന ആ ഒരു സാധനത്തിൽ നിന്നുള്ളത്
2 സ്ക്രൂ ഉണ്ട്, അത് അഴിച്ചു കൊടുക്കും. അത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്, കാർബോറേറ്റർ അഴിക്കുക എന്നുള്ളത്. 2 സ്ക്രൂ ഉണ്ട്, 2 ബോൾട്ടാണ്, അത് അഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതാണ് കാർബോറേറ്ററിൻ്റെ ഗ്യാസ്കറ്റ്. ഇത് മാറ്റി വെക്കും, ഇത് ആവശ്യമുള്ള സാധനമാണ്, ഇത് കളഞ്ഞു പോയി. ഇതാണ് ഗ്യാസ്കറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ജസ്റ്റ് 2 ഓസുകളുണ്ട്. ഇത് എന്ന് പറയുമ്പം ഓവർഫ്ലോ വരുന്ന പെട്രോളുകൾ പോകുന്നതാണ്. ഇത് കുറച്ച് പെട്രോൾ ഈ ഫ്ലോട്ടിൽ കിടക്കുന്നതാണ് ഇതായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിത് നമ്മുടെ പെട്രോൾ ഇതിലോട്ട് വരുന്ന ഓസ് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബുറേറ്റർ ക്ലീനിങ് ആണ് അടുത്ത പരിപാടി. അതിനായിട്ട് നമുക്ക് കുറച്ച് പെട്രോൾ ആവശ്യമുണ്ട്. അത് ജസ്റ്റ് അതിനകത്ത് 100 എടുത്താൽ മതി. പിന്നെ അതിലൊരു പെട്രോളിൻ്റെ ആ കുപ്പിയുടെ അവിടെ ഒരു ഹോൾ ഇടണം, ജസ്റ്റ് സ്പ്രേ ചെയ്ത് കഴുകാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കാർബുറേറ്റർ. അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു ബ്രഷും കൂടെ വേണം ഇത് നമുക്കൊന്ന് കഴുകാൻ. അപ്പോൾ കാർബുറേറ്റർ ഫസ്റ്റ് അഴിക്കാനായിട്ട് ഇത് ഈ ഒരു സ്ക്രൂ കാർബുറേറ്ററിൻ്റെ പുറകിലായിട്ട് ഈ ഫ്ലോട്ടിൻ്റെ അവിടെ ഇട്ട് ഈ ഒരു സ്ക്രൂ ഉണ്ട്, ഈ ഒരു സ്ക്രൂ അത് നമുക്ക് ജസ്റ്റ് ഊരാം. ഇത് ഊരുമ്പോൾ ഇങ്ങനൊരു സാധനമാണ്, ഇത് കിട്ടും. ഇത് മാറ്റി വെക്കുക. നമുക്ക് ഈ ഫ്ലോട്ടുണ്ട്, ഈ ഫ്ലോട്ട് വളരെ ശ്രദ്ധിച്ചു ഊരേണ്ട സാധനമാണ്. ഇതിൻ്റെ ഈ ഒരു പിന്നുണ്ട്, അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഊരുക. അപ്പോൾ അതൊക്കെ ഊരിയെടുക്കുക, മാറ്റി വെക്കുക, സൂക്ഷിച്ച് വെക്കുക, അത് പോകല്ല. പിന്നെ അത് കഴിയുമ്പോൾ ഇത് പൊക്കുക. ഇത് പൊക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ സാധനമുണ്ട്, ഒരു ചെറിയ സ്ക്രൂ പോലത്തെ. അത് ഒരിക്കലും മിസ്സാകല്ല. അത് ചെറിയ സാധനം നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. അത് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോയി, നമുക്കിത് ഇനി വർക്കാവാതാവും പരിപാടികൾ. ഇപ്പം ഇതാണ് നമ്മുടെ കാർബുറേറ്റർ. അതിൻ്റെ 2 ജെറ്റുകളാണ്. ഇതാണ് 2 ജെറ്റുകൾ. ഇതിലൂടെയാണ് നമുക്ക് സ്പ്രേ ചെയ്യുന്നത്, പെട്രോൾ ഇതിനകത്തോട്ട് സ്പ്രേ ആകുന്നത്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് പെട്രോൾ യൂസ് ചെയ്ത് ഒന്ന് കഴുകുക. ബ്രഷ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് കുറച്ച് കഴുകുക. നമ്മൾ ജസ്റ്റ് എല്ലായിടത്തും പെട്രോൾ യൂസ് ചെയ്ത് കഴുകുന്നുണ്ട്. ഈ ഗ്യാസ്കറ്റ് ഈ സാധനമുണ്ട്, ഇത് പോകാതെ എപ്പോഴും നോക്കണം. ഇത് പോയി കഴിഞ്ഞാൽ വലിയ പരിപാടി, വൻ സീനാണ്. ഇത് പോയി കഴിഞ്ഞാൽ അതിനകത്തോട്ടുള്ള കണക്ഷൻസിൻ്റെ ചിലപ്പോൾ അതിൻ്റെ എയർ കയറാനുള്ള കണക്ഷൻ, അങ്ങനെ ഒരു പ്രശ്നം. ഇത് പെട്രോൾ യൂസ് ചെയ്ത് എല്ലാം കഴുകി, അതെല്ലാം കഴുകി, ജെറ്റ്സ് എല്ലാം കഴുകി നമുക്ക് ബാക്കി തിരിച്ച് ഫിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഫ്ലോട്ടാണ് അതിനായിട്ട് ഒരു ചെറിയ സാധനം ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നു. ഈ സാധനം മിസ് ചെയ്യരുത്, കൊച്ചു സാധനമാണ്. അത് നമ്മൾ ഈ ഹോളിലോട്ട് ഇത് ഇറക്കി കൊടുക്കണം. ഇത് അതിനകത്തോട്ട് ഇടുക. അത് കഴിഞ്ഞ് നേരത്തെ ഒരു പിന്നെ ഇട്ട് കൊടുക്കുക. പിന്നിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞു നമുക്കിനി ഇത് ക്ലോസ് ചെയ്യാം. നേരത്തെ ഊരി വെച്ച് 2 സ്ക്രൂകൾ വാട്ടർ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഗിയർ ഓയിൽ ഒഴിക്കാൻ പോവാണ്. ഗിയർ ഓയിൽ 120 ml ഗിയർ ബോക്സിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ഗിയർ ഓയിൽ തിരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന 2 ബോൾട്ടുകൾ
അടിയിലത്തെ ബോൾട്ട് ഒന്ന് ഇട്ടേക്കുക. അതിൻ്റെ ആ സൈഡിൽ നിന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പഴയ ഓയിൽ എക്സസ് ഓയിലൊക്കെ ഇരിക്കുന്നത്. ഫസ്റ്റ് അടിയിലത്തെ ബോൾട്ടാണ് അടക്കുക. അടിയിലത്തെ ബോൾട്ട് അടയ്ക്കുക. മണ്ടയിലത്തെ ബോൾട്ടിൽ കൂടെ നമ്മൾ നിറച്ച് ഈ ഓയിൽ ക്യാൻ വെച്ചിരുന്ന ഗിയർ ഓയിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഗിയർ ഓയിലിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ എൻജിൻ ഓയിൽ ഫില്ല് ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, മോട്ടോലിൻ്റെ എൻജിൻ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിനു വേണ്ടി. 10W30. നമുക്ക് നേരത്തെ അഴിച്ചു വെച്ചാൽ ഡ്രെയിൻ ബോൾട്ട് തിരിച്ചിടാം. ജസ്റ്റ് പതുക്കെ ഇതിൽ പ്രഷർ കൊടുക്കാവൂ. ഒരുപാട് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ബ്രേക്ക് ആകാൻ ചാൻസ് ഉണ്ട്. ഇത് വളരെ പതുക്കെ നമ്മൾ പ്രഷർ കൊടുക്കാവൂ. ഇനി നമുക്ക് എൻജിൻ ഓയിൽ നമുക്ക് ഫില്ല് ചെയ്യാം. ഇതിനെ നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ തിരിച്ച് എൻജിൻ ഓയിൽ തിരിച്ച് ഫില്ല് ചെയ്യുകയാണ്. ഫണൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു ഫണൽ ആവശ്യമുണ്ട് എൻജിൻ ഓയിൽ നമുക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ അത് ഫണൽ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് വെക്കുക. കറക്റ്റ് ഒരു ഇതിൽ വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഇച്ചിരി പാടാണ് എൻജിൻ ഓയിൽ അകത്തോട്ട് ചെല്ലാനായിട്ട്. പതുക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് എൻജിൻ ഓയിൽ അറച്ചു. നമ്മൾ എൻജിൻ ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ലൂബ്രിക്കേഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മളിത് ക്ലോസ് ചെയ്യാൻ പോകും. കൺട്രോൾ ഇറങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. പരിപാടികളെല്ലാം കഴിഞ്ഞു. കുറച്ച് നേരം വണ്ടിയെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുക. എല്ലായിടത്തും ആ പുതിയ ഓയിലും പുതിയ ഗിയർ ഓയിലും എല്ലായിടത്തോട്ടൊന്ന് ചെല്ലാനായിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം ആ വണ്ടി അങ്ങ് ഓണായിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഹോണ്ട ആക്ടിവ സർവീസിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ ഞാൻ പറയാൻ വിട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത് എല്ലാ 2500 കിലോമീറ്ററിലുമാണ്. ഗിയർ ഓയിൽ എല്ലാ 5000 കിലോമീറ്ററിലും. അല്ലെങ്കിൽ ഇപ്പം എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വലിയ പൈസ ഒന്നും ആകത്തില്ല. ഗിയർ ഓയിലൂടെ അങ്ങ് ചേഞ്ച് ചെയ്യാം. പിന്നെ എൻജിൻ ഫ്ലഷും എല്ലാ ഓയിൽ ചേഞ്ചുകളിലും എൻജിൻ ഫ്ലഷ് ചെയ്യാവുന്നതാണ്.